ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമുക്കൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം രണ്ട് മുട്ട പൊട്ടിച്ച് ബൗളിലേക്ക് ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കാം. ഇനി നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇട്ടിട്ട് ബീറ്റ് ചെയ്യാം. ഇനി നമ്മൾ ബാക്കിയുള്ള പഞ്ചസാര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ 2 മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അഴിച്ചെടുക്കാം. ആദ്യം 1/2 കപ്പ് മൈദയും പിന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും നന്നായി അരിച്ചെടുക്കുക. ഇനി ഇത് 2-3 പ്രാവശ്യം അരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ 3 പ്രാവശ്യം ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിൽ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നില്ല. നമുക്ക് ബേക്കിംഗ് പൗഡർ ഇടാണ്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്ത മിക്സിയിലേക്ക് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അത് നമ്മൾ കുറച്ച് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഫോൾഡ് ചെയ്തെടുക്കുക. ഓരോ ഡയറക്ഷനിലേക്ക് വേണം നമ്മൾ ഫോൾഡ് ചെയ്യുക. ഇനി നമുക്കിനി 2 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുക. ഇനി നമ്മൾ 1 ടീസ്പൂൺ പാൽ ആഡ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കേക്ക് ടീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്യുക. ഇനി നമ്മൾ നന്നായി ഗ്രീസ് ചെയ്യുക. ഇനി നമ്മളുടെ കേക്ക് ബാറ്റർ ഒരു ടിന്നിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഇത് നന്നായി ടാപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു പാത്രം ഒരു 5 മിനിറ്റ് നമുക്കൊരു ചൂടാക്കാൻ വെക്കുക. അപ്പോൾ 5 മിനിറ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു ബാറ്ററേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് മൂടി വെക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 30-35 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളുടെ കേക്ക് ബേക്ക് ആവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളൊരു 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ഒരു ബൗളിലേക്ക് ഇടുക. നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വിപ്പിംഗ് ക്രീം ഇവിടെ സ്റ്റിഫായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. 35 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ബേക്കായി നോക്കാം. അപ്പോൾ ഇതിമൊന്നും പറ്റി പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ശരിയാക്കുന്നത് നമ്മളുടെ കേക്ക് നന്നായി ബേക്കായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചൂടാറാൻ മാറ്റി വെക്കാം. അപ്പോൾ നമ്മളുടെ കേക്ക് ഇവിടെ ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ലെയറായിട്ട് മുറിച്ചെടുക്കാം. ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ലെയർ വിപ്പിംഗ് ക്രീം തേച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത ലെയർ വെക്കുക. അപ്പോൾ നമ്മൾ 2ാമത്തെ ലെയറും വെച്ച് കൊടുക്കുക. ഓരോ ലെയർ ഇട്ട് വെക്കണം. ഇതിൻ്റെ മേലെ ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് വിപ്പിംഗ് ക്രീമായിട്ട് ഫുൾ കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വിപ്പിംഗ് ക്രീമായിട്ട് ഫുൾ കവർ